Hello and welcome back. Today we are going to talk about a new lesson, the sounds of articles. ഇവ എങ്ങനെ വായിക്കാം? an, the or the. English alphabet has 5 vowels. ഇവയുടെ കൂടെ an ഉപയോഗിക്കാം. ഇവിടെ യൂണിവേഴ്സിറ്റി വവൽ സൗണ്ട് ആണെങ്കിലും y എന്ന സൗണ്ട് വരുന്നതുകൊണ്ട് എ എന്ന ആർട്ടിക്കിൾ ആണ് ഉപയോഗിക്കേണ്ടത്. ഇംഗ്ലീഷ് ആൽഫബറ്റ് ഹാസ് 21 കോൺസണൻസ്. ഇവയുടെ കൂടെ ഉപയോഗിക്കാം. എച്ച് എന്ന ആൽഫബറ്റ് കൺസണൻ്റ് ആണെങ്കിലും അവ ചില വാക്കുകളിൽ എച്ച് നിശബ്ദമായിരിക്കും. അപ്പോൾ ആൻ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കാം. സൗണ്ടിൽ തുടങ്ങുന്ന നാമത്തിൻ്റെ കൂടെ ദി എന്നും കൺസണന്റ് സൗണ്ട്സ് തുടങ്ങുന്ന നാമങ്ങളുടെ കൂടെ ദ എന്നും വായിക്കണം. ദി ഏഞ്ചൽ, ദി എംബ്രല്ല, ദി എർത്ത്, ദി SD കാർഡ്, ദി MP, ദി MBBS ഇവയുടെ ഫസ്റ്റ് ലെറ്റർ കൺസണൻസ് ആണ്. പക്ഷേ ശബ്ദം വവൽ സൗണ്ടിൽ തുടങ്ങുന്നത് കൊണ്ടാണ് ദി എന്ന് വായിക്കുന്നത്. ദ ബാഗ്, ദ കാറ്റ്, ദ ഡോഗ് ഇവ കൺസണന്റ് സൗണ്ടിൽ തുടങ്ങുന്നത് കൊണ്ടാണ് ദ എന്ന ശബ്ദം വരുന്നത്. സൗണ്ട്സ് ഓഫ് ആർട്ടിക്കിൾസ് എങ്ങനെ വായിക്കാം, എവിടെ ഉപയോഗിക്കാം എന്നാണ് ഈ ക്ലാസ്സിൽ പഠിച്ചത്. എല്ലാവർക്കും ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. I hope you found this class is useful. Thank you for watching. Keep liking and sharing. I will back soon with another lesson. Okay, bye. Thank you.